ഹലോ അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വെരി വെരി ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ ആയിട്ട് പോകുന്നത് വത്ബയിലെ ഷെയ്ഖ് സായിദ് ഹെറിറ്റേജ് ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയിട്ടാണ്. ന്യൂ ഇയർ ടൈമിൽ വേൾഡ് റെക്കോർഡ് ഫയർ വർക്ക് നടക്കുന്നത് ഇവിടെയാണ്. 30 മിനിറ്റ്സ് നീണ്ടു നിൽക്കുന്ന ഫയർ വർക്കാണ് നടക്കാറ്. അപ്പോൾ അത് ഈ വർഷം 1 ഹവറായിട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാം നമുക്ക്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അങ്ങനെ നമ്മളിവിടെ എത്തി ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. ടിക്കറ്റ് വരുന്നത് 10 ദിർഹംസാണ്. വളരെ വേർത്താണ്. കാരണം നമുക്ക് ഇതിനകത്ത് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാം, കുറേ എൻജോയ് ചെയ്യാനുണ്ട്, കുറേ കാഴ്ചകൾ കാണാനുണ്ട്, പിന്നെ കുറേ രാജ്യത്തിൻ്റെ പവലിയൻസ് ഉണ്ട്. അതിലൊക്കെ കയറിയിട്ട് നമുക്ക് അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസും ഡ്രസ്സസും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനും നമുക്ക് വാങ്ങിക്കാനൊക്കെ പറ്റും. പിന്നെ കൾച്ചറൽ പ്രോഗ്രാംസ് കാണാം. പിന്നെ നമ്മൾ കഴിക്കാത്ത ഒരുപാട് ഫുഡ് ഐറ്റംസ് നമുക്ക് ട്രൈ ചെയ്യാം. ദുബായിലെ ഗ്ലോബൽ വില്ലേജിൻ്റെ മറ്റൊരു വേർഷൻ തന്നെയാണത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് കയറിയത് ചൈനയുടെ പവലിയനിലാണ്. അവിടെ ഡ്രസ്സസ്, ടോയ്സ്, ബാഗ്സ് അതൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടത്. ഈ വർഷം ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ നോക്കുമ്പോൾ. കുറേ കഫേ വന്നിട്ടുണ്ട്, കഫേ, ഫുഡ് കോർട്ട്, പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ ഏരിയ, കുറേ സ്പേസസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഹെറിറ്റേജ് ഹോം മോഡലിൽ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ള സ്പേസൊക്കെ ഓരോ പുതിയത് കൊണ്ടുവന്നിട്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. മെയിൻ സ്റ്റേജിൻ്റെ അവിടെയൊക്കെ കുറേ ഡിഫറൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കയറിയത് ഇറാനിലാണ്. അവിടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒരുപാടുണ്ടായിരുന്നു. എല്ലാ ഫ്രൂട്ട്സിൻ്റെയും കുറേ ടൈപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് കാണാനും. പിന്നെ കണ്ടത് ആൻറ്റിക് ഐറ്റംസാണ്. നല്ല ഭംഗിയുള്ള ഷോ കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല ആൻറ്റിക് ഐറ്റംസ്. പിന്നെ അവരുടേതായിട്ടുള്ള ത്രെഡ്, ഇറാനിയൻ മാറ്റ്സ് അതൊക്കെയാണ് കണ്ടത്. ഈ കാണുന്നത് ലുക്കൈമത്ത് എന്ന് പറയുന്ന അറബിക് സ്വീറ്റ് ഉണ്ടാക്കുന്നതാണ്. അവിടെ നല്ല ക്യൂ ആയിരുന്നു കേട്ടോ, കുറേ പേര് ഉണ്ടായിരുന്നു ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ മലയാളീസിൻ്റെ ചെണ്ടമേള നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇവിടെ ഒരു സൈഡിൽ അറബ്സിൻ്റെ കൾച്ചറൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാണ് മെയിൻ സ്റ്റേജ്. മെയിൻ സ്റ്റേജിൽ നല്ല മ്യൂസിക് പ്രോഗ്രാംസാണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഒമാനി ഹൽവ നല്ല ഫ്രഷ് ആയിട്ട് ലൈവായിട്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ബൗളിൻ്റെ സൈസിനനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ ചെറിയൊരു ബൗള് വാങ്ങിച്ചത് ഇതിന് വന്നത് 35 ദിർഹംസാണ്. ഇവിടെ മറ്റൊരു സ്റ്റേജിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മാജിക് ഷോ, കുട്ടികളുടെ ഡാൻസ് അതൊക്കെയാണ് അവിടെ കണ്ടത്. പിന്നെ ഇവിടെ അൽബയ്ക്ക് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു.
അത് ഈ വർഷമാണ് വന്നത്, കഴിഞ്ഞ വർഷമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വർഷം അൽബേക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. ഭയങ്കര ക്യൂ ആട്ടോ, ഭയങ്കര തിരക്കായിരുന്നു അവിടെ. പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് ഈ ഒരു ഫ്ലൈയിങ് കപ്പ് എന്ന് പറയുന്ന ഒരു കഫേയാണ്. ഇത് ഒരു അഡ്വഞ്ചറസ് റൈഡ് പോലെ അല്ലേ. ഇതിനകത്ത് നമുക്ക് കയറിയിരുന്ന് ചായയൊക്കെ കുടിച്ച് മുകളിൽ പോയിട്ട് ചായയൊക്കെ കുടിച്ച് വരാം. പിന്നെ നമ്മൾ കയറിയത് ഇന്ത്യയിലാണ്. അവിടെ നമ്മൾ ഇന്ത്യൻ ഡ്രസ്സസും പിന്നെ നമ്മൾ ഇതുപോലത്തെ ആൻറ്റിക് ഐറ്റംസ്, പിന്നെ ജ്വല്ലറി, വളകൾ, മാലകൾ, മുത്തുമാലകൾ, വളകൾ, കമ്മൽ, അങ്ങനെ അതൊക്കെയാണ് അവിടെ കണ്ടത്. ഈ കാണുന്നത് ടർക്കി പവലിയനാണ്. പിന്നെ ഈ വർഷം വന്ന പുതിയൊരു സംഭവമാണ് ഈ റോഡ് ഓഫ് ചൈന എന്ന് പറയുന്നത്. ഈ റോട്ടിൽ കുറേ ചെറിയ ഫുഡ് കോർട്ട്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊരു ഫുഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ചൈനീസ് കോണ്ടോഗ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. 25 ദിർഹംസാണ് വന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കയറിയത് ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയിലെ കാഴ്ചകളൊക്കെയാണിത്. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത് അൽബൂസ്നി കബാബാണ്. അതിന് വന്നത് 50 ദിർഹംസാണ്. അത് കുഴപ്പമില്ല, ഒരു ആവറേജ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ 12 മണി ആവാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ DJ നടക്കുന്ന ആ സ്റ്റേജിൻ്റെ അവിടെ പോയിട്ടാണ് ഇരുന്നത്. ഭയങ്കര എനർജറ്റിക് പെർഫോമൻസ് ആയിരുന്നു. അവിടെ കൂടിയിട്ടുള്ള എല്ലാവരും ഭയങ്കരമായിട്ട് ഡാൻസൊക്കെ ചെയ്ത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്ത് അറ്റ് ലാസ്റ്റ് 12 മണി ആവാനായിട്ടും ഒരു 11:50 ആയപ്പോൾ ഡ്രോൺ ഷോ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം 12 മണി ആയിട്ടാണ് ഫയർ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഉണ്ടായിരുന്നില്ല. 40 മിനിറ്റ്സ് ഫയർ വർക്കായിരുന്നു. നല്ല രസമായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. 1 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയെങ്കിലും 4 മണിയായിട്ടാണ് നമുക്ക് വീട്ടിൽ പോകാൻ പറ്റിയത്. അത്രയും തിരക്കായിരുന്നു, ഭയങ്കര ബ്ലോക്കായിരുന്നു. കാർ അവിടെ നിന്ന് അനക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനൊന്ന് ഉറങ്ങി എണീറ്റിട്ടൊക്കെയാണ് വീട്ടിൽ പോയത്. അപ്പോൾ ഇതൊക്കെയാണ് ഷെയ്ഖ് സയ്യിദ് ഫെസ്റ്റിവൽ ന്യൂ ഇയർ വിശേഷങ്ങളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, താങ്ക് യു.